Good morning, dear students. Welcome to our English class. Today, we are going to discuss a lesson from 4th unit, Braving the Hazard. This lesson, it's a short story. The name of our lesson is The Sarang of Rana Ganji. This is a short story. It tells us about a voyage from Liverpool to Calcutta. Liverpool, it is a city in England. And in this story, how the author and the hero of this story, they manage a difficult situation very calmly and bravely. We are going to discuss this. The writer or the author of this story is Dr. A.J. Cronin. He was a Scottish novelist and a physician also. First, let us discuss the autobiography of this writer. A.J. Cronin, he was a Scottish novelist and physician by profession. His major novels include Hatter's Castle, The Stars Look Down, The Citadel, The Keys of the Kingdom, The Green Years, Shannon's Way, A Thing of Beauty, The Judas Tree, and A Song of Sixpence. His strength as a novelist are his keen observation, graphic description, and his narrative skill. The excerpt is taken from Adventures in Two Worlds, his autobiographical novel. It is an anecdote from his experience as a surgeon in the Royal Navy. This is an excerpt. Excerpt means a small portion from a big novel. Okay. And this, it's an anecdote from his experience. His real life experience is narrated here when he worked as a surgeon in the Royal Navy. So we are going to enter into our story. Look, my dear, did you ever in your life see such an absurdly comic creature? A smartly dressed woman, first class passenger on the Rana Ganji, about to sail from Liverpool on the long voyage to Calcutta, made this remark in a high, well-bred voice to her companion as they stood before me on the liner's upper deck. So let us first discuss the title. What is the title? The Sarang of Rana Ganji. Who is this Sarang? Sarang, he is an officer in Indian Navy, Indian sailors. An officer among the Indian sailors, he is called the Sarang or the captain of Indian sailors. Okay, Rana Ganji, that's the name of the ship. So this story tells us about a voyage. Voyage means traveling in a ship. That is called voyage. They are traveling in a ship from Liverpool to Calcutta. So within those days, some strange things happened in their ship. First, we are meeting a lady and she is describing someone as ugly creature. Look, my dear, did you ever in your life see such an absurdly comic creature? She is made this remark to her companion. Look, my dear, did you ever in your life? ഇങ്ങോട്ട് നോക്കൂ, നീ നിന്റെ ജീവിതത്തിൽ ഇത്രയും കോമിക് ആയിട്ടുള്ള ഒരു ക്രീച്ചറിന്, ഒരു ജീവിയെ നീ കണ്ടിട്ടുണ്ടോ? എ സ്മാർട്ട്ലി ഡ്രസ്ഡ് വുമൻ, ഫസ്റ്റ് ക്ലാസ് പാസഞ്ചർ ഓൺ ദ റാണാ ഗഞ്ചി, എബൌട്ട് ടു സെയിൽ from Liverpool on the long voyage to Calcutta, made this remark in a high, well-bred voice to her companion. She is dressed very smartly, well-dressed woman, and she was going as a first-class passenger on this ship, about to sail from Liverpool on the long voyage to Calcutta. And this journey will take many days. This lady made this remark in a high, well-bred voice, in a serious voice, to her companion, and they are standing before this writer on the liner's upper deck. Upper liners means, liner means a large ship which carries passengers. വലിയ ഒരു ഷിപ്പ്, കുറേ പാസഞ്ചേഴ്സിനെ ഒക്കെ കൊള്ളുന്ന വലിയ ഷിപ്പിനാണ് എന്ന് പറയാം ലൈനേഴ്സ്. അപ്പർ ഡെക്ക് മീൻസ് ദാറ്റ്സ് എ പൊസിഷൻ ഇൻ എ ഷിപ്പ്, ഷിപ്പിലൊരു ഭാഗം, അതിനാണ് പറയുന്നത് ഡെക്ക്. Following their amused gaze, my eyes came to rest upon a squat, very ugly native seaman with short legs and a large disproportionate head. Following their amused gaze, avaru ingane turichu nokunnunda oru sthalathekku.
അപ്പോൾ ഈ റൈറ്റർ അങ്ങോട്ട് നോക്കിയപ്പോൾ എന്താണ് കണ്ടത് മൈ ഐസ് കെയിം ടു റെസ്റ്റ് അപ്പോൺ എ സ്ക്വാറ്റ് ഹി സോ എ സ്ക്വാറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് തടിച്ചിട്ടുള്ള വെരി അഗ്ലി നാറ്റീവ് സീമാൻ കണ്ടു കഴിഞ്ഞാൽ ഹി ഈസ് ഹാവിങ് എൻ അഗ്ലി ലുക്ക് ആൻഡ് ഹി വാസ് എ സെയിലർ സീമാൻ മീൻസ് സെയിലർ വിത്ത് എ ഷോർട്ട് ലെഗ്സ് ചെറിയ കാലുകളാണ് ആൻഡ് ഡിസ് പ്രൊപ്പോർഷനേറ്റ് ഹെഡ് കാലിനനുസരിച്ചിട്ടുള്ള വലുപ്പമല്ല തലയ്ക്കുള്ളത് ഇറ്റ് വാസ് ലാർജർ ദാൻ ദ പ്രൊപ്പോർഷൻ ഈസ് നോട്ട് ഈക്വൽ ഐ റെക്കഗ്നൈസ്ഡ് ഹിം ആസ് ദ ഇന്ത്യൻ സെറാങ്ക് ഓർ ക്വാർട്ടർ മാസ്റ്റർ ഓഫ് ദ ഷിപ്പ് സോ ദിസ് റൈറ്റ് അണ്ടർസ്റ്റുഡ് ദാൻ ഹി വാസ് ദ ക്യാപ്റ്റൻ ഓഫ് ദി ഇന്ത്യൻ സെയിലേഴ്സ് ആൻഡ് ഓർ എ ക്വാർട്ടർ മാസ്റ്റർ മീൻസ് അസിസ്റ്റൻറ്റ് ഹി വാസ് സെർവിങ് ആസ് എൻ അസിസ്റ്റൻറ്റ് ഓഫ് ദ മാസ്റ്റർ ഓഫ് ദ ഷിപ്പ് ഹി വാസ് ക്വയറ്റ്ലി സൂപ്പർ ഇൻറ്റൻഡിങ് ദ ക്രൂ ഓഫ് ദ ലസ്കാസ് നൗ കംപ്ലീറ്റിംഗ് ദ ലോഡിംഗ് ഓഫ് ബാഗേജ് ആൻഡ് ഹി വാസ് ഡൂയിങ് ഹിസ് ഡ്യൂട്ടി സൈലൻ്റ്ലി ഹി വാസ് ദ ക്യാപ്റ്റൻ ഓഫ് ദ സെയിലേഴ്സ് സോ ഹി ഹാവ് ടു ചെക്ക് ഹിസ് ഓൾ പാസഞ്ചേഴ്സ് ഹി വാസ് ക്വയറ്റ്ലി സൂപ്പർ ഇൻറ്റൻഡിങ് സൂപ്പർ ഇൻറ്റൻഡിങ് മീൻസ് ഹി വാസ് സൂപ്പർവൈസിങ് ദ ക്രൂ ഓഫ് ലസ്കാർ ക്രൂ മീൻസ് വർക്കേഴ്സ് ഇൻ എ ഷിപ്പ് ഷിപ്പിലുള്ള വർക്കേഴ്സിനാണ് എന്ത് പറയുക ക്രൂ ലസ്കാർ മീൻസ് സെയിലേഴ്സ് ഫ്രം ഇന്ത്യ നൗ കംപ്ലീറ്റിംഗ് ദ ലോഡിംഗ് ഓഫ് ബാഗേജ് ഹൗ ദർ ഡൂയിങ് ഹി ഈസ് ഹെൽപ്പിംഗ് ഹിസ് പാസഞ്ചേഴ്സ് ടു ലോഡ് ദ ബാഗേജസ് ബാഗേജൊക്കെ എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യണം ലുക്സ് ഹാർഡ്ലി ഹ്യൂമൺ എഗ്രീഡ് ദ മാൻ വിത്ത് എ സുപ്പീരിയർ സ്മൈൽ സോ ഫോർ ദ ആൻസർ ആസ് എൻ ആൻസർ ടു ദിസ് ലേഡീസ് റിമാർക്ക് ഷീ റിമാർക്ക് ദാൻ ഹി വാസ് എ കോമിക് ക്രീച്ചർ ആൻഡ് ആസ് എൻ ആൻസർ ടു ദിസ് റിമാർക്ക് ദ മാൻ ടോൾഡ് ദാൻ ഹി വാസ് നോട്ട് എ ഹ്യൂമൺ ലുക്സ് ഹാർഡ്ലി ഹ്യൂമൺ കണ്ടു കഴിഞ്ഞാൽ എന്താ മനുഷ്യനെ പോലെ തോന്നുന്നില്ല ഹാർഡ്ലി മീൻസ് നോ ലുക്സ് ഹാർഡ്ലി ഹ്യൂമൺ മീൻസ് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനെ പോലെ തോന്നുന്നില്ല എഗ്രീഡ് ദ മാൻ വിത്ത് എ സുപ്പീരിയർ സ്മൈൽ ഒരു തരം അഹങ്കാരത്തോട് കൂടുതൽ ചിരിയോട് കൂടിയിട്ട് പറഞ്ഞു കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനെ പോലെ തോന്നുന്നില്ല ഇൻക്ലൈൻസ് എ ചാപ് ടു ബിലീവ് ദാറ്റ് ഡിയർ ഓൾഡ് ഡാർവിൻ വാസ് നോട്ട് ഓൾ ടുഗെദർ റോങ് ആ ഇൻക്ലൈൻസ് സോ വി ഹാവ് ടു തിങ്ക് ദിസ് മാൻ മേക്ക് എസ് തിങ്ക് ഈ ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചു പോകുന്നത് എന്താണ് ഡാർവിൻ്റെ സിദ്ധാന്തം ഡാർവിൻസ് തിയറി ഇസ് നോട്ട് ഓൾ ടുഗെദർ റോങ് കംപ്ലീറ്റ്ലി തെറ്റല്ല ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തമുണ്ട് അത് കംപ്ലീറ്റ്ലി തെറ്റല്ല കാരണം ഈ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ വിശ്വസിച്ചു പോകും ദ വോയേജ് ബിഗാൻ ഫേവറബിളി ഇൻ കാം ക്ലിയർ വെദർ വെൻ വൈൽ ദേ ആർ സ്റ്റാർട്ടിങ് ദർ ജേണി ദ വെദർ വാസ് വെരി കാം നല്ല കാമായിട്ട് ശാന്തമായിട്ടുള്ളൊരു കാലാവസ്ഥയിലാണ് അവരുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് വി ക്രോസ്ഡ് ദ ബേ ഓഫ് ബിസ്കേ വിത്തൗട്ട് സഫറിങ് അൺഡ്യൂളി ഫ്രം ദ ടർബുലൻ്റ് വാട്ടേഴ്സ് ആൻഡ് സൂൺ വേർ ത്രൂ ദ സ്ട്രെയ്റ്റ് ഓഫ് ജിബ്രാൾട്ടർ വി ക്രോസ്ഡ് ദ ബേ ഓഫ് ബിസ്മേ ഞങ്ങൾ ബേ ഓഫ് ബിസ്മേ ഞങ്ങൾ ക്രോസ് ചെയ്തു വിത്തൗട്ട് സഫറിങ് അൺഡ്യൂലി ഫ്രം ദ ടർബുലൻ്റ് വാട്ടേഴ്സ് സഫറിങ് അൺഡ്യൂലി അൺഡ്യൂലി എന്ന് പറഞ്ഞാൽ പ്രയാസമില്ലാതെ ഒട്ടും പ്രയാസമില്ലാതെ ഫ്രം ദ ടർബുലൻ്റ് വാട്ടേഴ്സ് ടർബുലൻ്റ് മീൻസ് സ്ട്രോങ് ഫ്ലോ അതായത് ശക്തമായ കടലിൻ്റെ ഈ ഒഴുക്കിൽ ഞങ്ങൾ വലിയ പ്രയാസമൊന്നും കൂടാതെ ബേ ഓഫ് ബിസ്കേ ഞങ്ങൾ ക്രോസ് ചെയ്തു ആൻഡ് സോൺ വേർ ത്രൂ ദ സ്ട്രെയ്റ്റ് ഓഫ് ജിബ്രാൾട്ടർ നൗ വി റീച്ച്ഡ് സ്ട്രെയ്റ്റ് ഓഫ് ജിബ്രാൾട്ടർ ജിബ്രാൾട്ടർ എന്നുള്ള കടലിടുക്കിൽ ഞങ്ങൾ എത്തിപ്പെട്ടു ട്രാവേഴ്സിംഗ് ദ ട്രാൻക്വിൽ മെഡിറ്ററേനിയൻ അണ്ടർ അസ്യുർ സ്കൈ ആൻഡ് ദേ വർ ക്രോസിംഗ് ട്രാവേഴ്സിംഗ് മീൻസ് ദേ വർ ക്രോസിംഗ് ദ ട്രാൻക്വിൽ ട്രാൻക്വിൽ മീൻസ് പീസ്ഫുൾ മെഡിറ്ററേനിയൻ അണ്ടർ അസ്യുർ സ്കൈ അസ്യുർ മീൻസ് ദ കളർ ഓഫ് ദ സ്കൈ ബ്ലൂ സോ ദേ ക്രോസ്ഡ് ദ പീസ്ഫുൾ മെഡിറ്ററേനിയൻ സീ by enjoying the beauty of the nature. Dranaganji was a stout old tub manned by white officers. So Dranaganji, that ship, it was a stout means strong old tub. That Dranaganji is like a tub means a strong container. It was like a strong old container manned by white officers. Manned means operated. So the operator by white officers the captain of the ship with an entirely native Indian crew so the captains are completely from India the crew means the members of the ship they were all Indians I was the physician of the ship and was delighted by the balmy breezes and brilliant sunshine and this author he was working in the ship as a physician or physician ait work cheyana And he was delighted by the balmy breezes. Balmy breeze means mild breeze, ilam kaattu, and brilliant sunshine. He was also enjoying the nature and they are continuing their journey.
The ship was crowded, packed with passengers from stem to stern. The usual tourists and pleasure seekers, together with a large number of Anglo-Indian army officers, many of whom were accompanied by their wives and the families. The ship was crowded. So there was crowd in the ship. The number of the passengers are very high. They packed with passengers from stem to stern. And this ship, it is filled. Packed means filled with passengers from stem to stern means it's a phrase. Stem to stern, it's a phrase. That means from front to back. That means that whole ship, it was fully crowded with passengers. How many are there? How many type of passengers are there? The usual tourists and pleasure seekers, together with a large number of Anglo-Indian army officers. So there are tourists, pleasure seekers, army officers also. Many of them who were accompanied by their wives and families, and they are they have their families also with them. Avarude kooda aarukkunda avarude families undu. From the first night out, there was a tremendous gaiety on board. From the first night, avarude oru yathrayilte first night le, there was tremendous gaiety. Oru vaada santosham okku undayirunnu. Gaiety means cheerful and fun. Tamashagalokke parnittana avaru yathra start cheyidathu. On board means on ship. So when they are, when after they are starting the journey, that night they enjoyed a lot by playing some fun games, etc. The chief among the social promoters was Miss Job Smith, the woman whom I had overheard on the boat deck the morning of our departure. The chief among the social promoters. Padilokkalla oru social oru promoter ennalla reethiyile illa oru lady aanu avaru Miss Job Smith. The woman whom I had overheard. Overheard എന്ന് പറഞ്ഞെങ്കിൽ നമ്മളൊരാളുടെ രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്നത് നമ്മൾ അറിയാതെ കേൾക്കുന്നതിനാണ് ഓവർഹേഡ് എന്ന് പറയുക. അവരറിയാതെ ശ്രദ്ധിക്കുന്നതിനാണ് ഓവർഹേഡ് എന്ന് പറയുക. സോ വെൻ ദിസ് വുമൺ വാസ് ടോക്കിംഗ് വിത്ത് സംവൺ എൽസ്, ദിസ് ഓദർ ഹാപ്പൻ ടു ഹിയർ ദെയർ കോൺവെർസേഷൻ. സോ ഫ്രം ദെയർ കോൺവെർസേഷൻ ഹി അണ്ടർസ്റ്റുഡ് ദാറ്റ് ദിസ് ലേഡി വാസ് എ സോഷ്യൽ പ്രൊമോട്ടർ ഓൺ ദ ബോട്ട് ഡെക്ക് ദ മോർണിംഗ് ഓഫ് അവർ ഡിപ്പാർച്ചർ. അവർ യാത്ര തുടങ്ങുന്ന ആ ഒരു ദിവസം മോർണിംഗിൽ ഈ ഒരു സ്ത്രീ വേറൊരാളോട് സംസാരിക്കുന്നത് അദ്ദേഹം കേട്ടു. മാഡ്ജ് ജോബ് സ്മിത്ത് വാസ് എ ത്രസ്റ്റിംഗ് പേഴ്സൺ, ഒബ്വിയസ്ലി ഓവർ 30, ഗോട്ട് അപ്പ് ഇൻ എ ഡാഷിംഗ് സ്റ്റൈൽ ടു ലുക്ക് യങ്ങർ. ആൻഡ് നൗ ദിസ് പാരഗ്രാഫ് ഇസ് സേയിങ് എബൌട്ട് ദിസ് ലേഡി മാഡ്ജ് ജോബ് സ്മിത്ത്. She was a thrusting person. She was an active person, obviously over 30. And her age is above 30. Got up in a dashing style. Dashing style means so attractive. She was so attractive and she looks younger. She was not only a snob but a bore. She was acting that she was like, she was having a high privilege in the society. അത് സൊസൈറ്റിയിലെ ഒരു നല്ല സ്റ്റാറ്റസ് ഒക്കെ ഉള്ള ഒരു ലേഡിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് പെരുമാറുന്നത്. But a bore. But she was a boring character and assertive bore. Assertive bore means really she was very boring, her character. We reached Port Said. Port Said, that is a harbour. Avadetti. Everyone went ashore excitedly. Appa ellavarum theerathekku povana. Came back with silks. From there they purchased silks, shawl, cigarette, scent and jewellery. So that time is for purchase. So they purchased a lot of things. Then we were through the Red Sea, past the barren rock of Aden, and out upon the wide Arabian Sea. Then they crossed the Red Sea, then the barren rock of Aden. Pinne barren ana tharishayittu kadakkuna rocks, and out upon the wide Arabian Sea. Adhole wide Arabian Sea um okka cross cheyidhu avaru povanu. They are continuing their journey. On the following morning, as I held my consultation in the surgery adjoining my cabin, the Sarang Hassan appeared, bringing with him two of his Lascar deck hands. On the following morning, next morning, as I held my consultation in the surgery adjoining my cabin, I held my consultation in the surgery. Consult cheyan venditulla oru cabin undu avada adheham irikkuna samayathu. This Sarang appo nertha parnittulla captain, he came, and his name was Hassan ennaanu peru. He appeared bringing with him two of his Lascar deck hands. Deck hands means workers. അപ്പോൾ സെറാങ്ക് രണ്ട് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് വർക്കേഴ്സും ഹസൻ്റെ കൂടെ ഉണ്ട്. ഹി ഇൻക്ലൈൻഡ് ഹിസ് ഹെഡ് ഇൻ എ റെസ്പെക്ട്ഫുൾ സലാം ആൻഡ് അഡ്രസ്ഡ് മീ. ഹി വിഷ്ഡ് ദിസ് ഡോക്ടർ
in a respectful salam and addressed me. His voice was hoarse. ശബ്ദം വളരെ പരുക്കനായിട്ടുള്ളൊരു സൗണ്ടായിരുന്നു ഈ സ്ലാങ്ങിനുണ്ടായിരുന്നത്. Yet it had a steady undertone. പക്ഷെ സ്റ്റഡി ആയിട്ടുള്ള സൗണ്ടാണ്. ഡോക്ടർ സാഹിബ്, ഐ ഫിയോ ദിസ് മെൻ ആർ സിക്ക്. അപ്പോൾ എന്താ പറഞ്ഞ ഹസൻ, ഈ രണ്ടു പേർക്കും എന്തോ ഒരു അസുഖമുണ്ട്. ദ സീമൻ സെർട്ടൈൻലി ഡിഡ് നോട്ട് ലുക്ക് വെൽ. അപ്പോൾ സറാങ്ക് കൊണ്ടുവന്നിട്ടുള്ള രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ അസുഖമുള്ള പോലെ ഉണ്ട്. ദ കംപ്ലൈൻറ്റ് ഓഫ് ജനറൽ മെലൈസ്. മെലൈസ് മീൻസ് ബീയിങ് ഇൽ, അസുഖമായിട്ടുള്ളൊരവസ്ഥ, അതാണ് മെലൈസ്. ദ കംപ്ലൈൻറ്റ് ഓഫ് ജനറൽ മെലൈസ്. അപ്പോൾ അവരെന്ത് പറഞ്ഞു, അസുഖം തോന്നുന്നില്ല എന്ന് പറയാണ്. വാട്ട് ഇസ് ദ പ്രോബ്ലം ഓഫ് ഇൻറ്റൻസ് ഹെഡ് ഏക്ക് ആൻഡ് റാക്കിംഗ് ബോൺ പെയിൻ. ഹെഡ് ഏക്ക് ഉണ്ട്, ഇൻറ്റൻസ് സിവിയർ ഹെഡ് ഏക്ക് ആൻഡ് റാക്കിംഗ് ബോൺ പെയിൻസ്. സിവിയർ ബോൺ പെയിൻസ്, മസിൽ പെയിൻ ഒക്കെ ഉണ്ട്. ദ ലുക്ക്ഡ് ഫ്രൈറ്റൻഡ് ടു ആസ് ഐ ആസ്ക് ദം ടു സ്ട്രിപ്പ് ആൻഡ് ബിഗാൻ മൈ എക്സാമിനേഷൻ. അപ്പോൾ അവർ പേടിച്ച പോലെ ഉണ്ട്. ആസ് ഐ ആസ്ക് ദം ടു സ്ട്രിപ്പ് ആൻഡ് ബിഗാൻ മൈ എക്സാമിനേഷൻ. അപ്പോൾ അവരുടെ ഡ്രസ്സ് ഒന്ന് അൺകവർ ചെയ്തിട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ചെന്നപ്പോൾ അവർ പേടിച്ച പോലെയാണ് ഇരിക്കുന്നത്. ബോത്ത് വേർ ഫീവേർഡ്, രണ്ടാൾക്കും നല്ല പനിയുണ്ട്. വിത്ത് തിക്ലി ഫർഡ് ടങ്സ്. തിക്ലി ഫർഡ് ടങ്സ് എന്ന് പറഞ്ഞാൽ, ഫർഡ് മീൻസ് വൈറ്റ് ലെയർ, തങ്കിലുള്ള വൈറ്റ് ലെയറിനാണ് ഫർ എന്ന് പറയുന്നത്. സോ ദെയർ ടങ്സ് വേർ ഫർഡ്, തിക്ലി, തിക്കായിട്ടുണ്ട്. ആൻഡ് ദാറ്റ് ഡ്രൈ സ്കിൻ, പിന്നെ സ്കിന്നൊക്കെ ഡ്രൈ ആണ്. വിച്ച് ഈസ് നേച്ചേഴ്സ് ഗ്രേവസ്റ്റ് വാർണിംഗ്. സോ ദിസ് ഇസ് എ വാർണിംഗ്, ദിസ് ഇസ് എ വാർണിംഗ് ഫോർ എ ഡിസീസ്. ദിസ് ഇസ് എ സിംറ്റം ഓഫ് എ ഡിസീസ്. And then to my horror, my palpitating fingers became aware of a scattering of hard little nodules. And then to my horror, എനിക്ക് പേടി ഉണ്ടായിരുന്നു. ബിക്കോസ് ദിസ് ഡോക്ടർ ഓൾസോ അണ്ടർസ്റ്റുഡ് ദാറ്റ് ദിസ് വാസ് എ സിവിയർ ഡിസീസ്. ഇതൊരു ഗുരുതരമായിട്ടുള്ള രോഗമാണ് എന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലായി. സോ ആ ഒരു പേടിയോട് കൂടിയിട്ട് വിറയ്ക്കുന്ന വിരലുകളോടെ, പാൽപിറ്റേറ്റിംഗ് മീൻസ് ബീറ്റിംഗ് റാപ്പിഡ്ലി, വിറയ്ക്കുന്ന വിരലുകൾ, ഫിംഗേഴ്സ്, ബിക്കെയിം അവെയർ ഓഫ് എ സ്കാറ്ററിംഗ് ഓഫ് ഹാർഡ് ലിറ്റിൽ നൊഡ്യൂൾസ്. സ്കാറ്ററിംഗ്, അവരുടെ ദേഹം പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അവിടെയായിട്ട് എന്തുണ്ട്, നൊഡ്യൂൾസ്, സ്മോൾ റൗണ്ട് സ്വെല്ലിംഗ്, ഇങ്ങനെ സ്വെല്ലിംഗ് ഉണ്ട്. അണ്ടർ ദ റിസ്റ്റ് സ്കിൻ ഓഫ് ഈച്ച് മാൻ, രണ്ടുപേരുടെയും ശരീരത്തിൽ എന്തുണ്ട്, റിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഈ ഭാഗം, അവിടെയൊക്കെ സ്കിൻ റാഷസ് ഇസ് ദർ. ഇറ്റ് വാസ് എൻ അൺമിസ്റ്റേക്കബിൾ സിംറ്റം ഓഫ് സ്മോൾ പോക്സ്. ഇത് എന്തിൻ്റെ സിംറ്റമാണ്, സ്മോൾ പോക്സ്. സ്മോൾ പോക്സ് എന്ന് പറഞ്ഞാൽ വസൂരി, ആ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ് ഇവിടെ കാണുന്നത്. യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ്ഡ് ഇൻ മൈ പ്രൊഫഷൻ, ഐ ഹാവ് നോട്ട് ലേൺ ടു കൺട്രോൾ മൈ ഫീലിംഗ്സ്. യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ്ഡ് ഇൻ മൈ പ്രൊഫഷൻ, ഇദ്ദേഹം യങ് ആണ്, ചെറുപ്പക്കാരനാണ്, അതുപോലെ ഇൻഎക്സ്പീരിയൻസ്ഡ്, പ്രൊഫഷണൽ അത്ര എക്സ്പീരിയൻസ് ഇല്ല. ഐ ഹാഡ് നോട്ട് ലേൺ ടു കൺട്രോൾ മൈ ഫീലിംഗ്. സോ നോർമലി ഹി ഈസ് നോട്ട് ഹാവിംഗ് ദ എബിലിറ്റി ടു കൺട്രോൾ ഹിസ് ഫീലിങ്സ്. മൈ എക്സ്പ്രഷൻ മസ്റ്റ് ഹാവ് ആൾട്ടേർഡ് വിസിബിളി ഫോർ ഓൾ ദോ ദ സറാങ് സെയ്ഡ് നത്തിങ്. ഹിസ് ലൈൻഡ് ആൻഡ് ബാറ്റേർഡ് ഫേസ് അസ്യൂംഡ് എ ലുക്ക് ഓഫ് ഡീപ്പർ ഗ്രേവിറ്റി. മൈ എക്സ്പ്രഷൻ മസ്റ്റ് ഹാവ് ആൾട്ടേർഡ് വിസിബിളി, എൻ്റെ എക്സ്പ്രഷൻ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രകടമാവുകയാണ്. ഫോർ ഓൾ ദോ ദ സറാങ് സെയ്ഡ് നത്തിങ്, പക്ഷെ സറാങ് എന്ന് പറയുന്നുണ്ട് ദർ ഇസ് നോ പ്രോബ്ലം. ഹിസ് ലൈൻഡ് ആൻഡ് ബാറ്റേർഡ് ഫേസ് അസ്യൂംഡ് എ ലുക്ക് ഓഫ് ഡീപ്പർ ഗ്രേവിറ്റി, പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചുളിവ് വീണിട്ടുള്ള വയസ്സായിട്ടുള്ള ആ മുഖത്ത് അതിൻ്റെ സീരിയസ്നെസ് ഡോക്ടർക്ക് കാണാമായിരുന്നു. ഹറീഡ്ലി വിത്ത് ബീറ്റിംഗ് ഹാർട്ട് ഐ മെയ്ഡ് മൈ വേ ടു ബ്രിഡ്ജ്. ഹറീഡ്ലി വിത്ത് ബീറ്റിംഗ് ഹാർട്ട് ഐ മെയ്ഡ് മൈ വേ ടു ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ടോപ്പ്. ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ മുകളിലേക്ക് എത്തി. ബ്രിഡ്ജ് മീൻസ് ടോപ്പ്. ക്യാപ്റ്റൻ ഹാമ്പിൾ വാസ് നോട്ട് ദെർ ബട്ട് ഇൻ ദ ചാർട്ട് റൂം ബിലോ. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ക്യാപ്റ്റൻ ഇല്ല അവിടെ. ക്യാപ്റ്റൻ ഹാമ്പിൾ ഇസ് നോട്ട് ദർ, ഹി വാസ് ഇൻ ദ ചാർട്ട് റൂം. ഇറ്റ് വാസ് അനദർ റൂം ഇൻ ദ ഷിപ്പ്. ഹി ലുക്ക്ഡ് അപ്പ് ഷാർപ്ലി ആസ് ഐ ബേസ്റ്റ് ഇൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബേസ്റ്റ് എന്ന് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ ഇദ്ദേഹം നോക്കുകയാണ്. ക്യാപ്റ്റൻ ഈ ഡോക്ടർ നോക്കി. സർ മൈ വോയിസ് ബ്രോക്ക്. സർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വാക്കുകൾ കിട്ടുന്നില്ല. ഐ ഹാവ് ടു റിപ്പോർട്ട് സ്മോൾ പോക്സ് ഓൺ ബോർഡ്. സോ വെൻ സംതിങ് ഹാപ്പൻസ് ദ ഡോക്ടർ ഹാവ് ടു ഇൻഫോം ദ ക്യാപ്റ്റൻ ഓഫ് ദ ഷിപ്പ്. സോ ഹി ടോൾഡ് ഐ ഹാവ് ടു റിപ്പോർട്ട് സ്മോൾ പോക്സ് ഓൺ ബോർഡ്. എന്താണ്, നമ്മുടെ ഷിപ്പിലുള്ള രണ്ടുപേർക്ക് സ്മോൾ പോക്സ് ഉണ്ട്. ടു ഓഫ് ദ ഡെക്ക് ഹാൻഡ്സ്, ആർക്കാണ്, വർക്കേഴ്സിനാണ്. ഐ സോ ഹിസ് ലിപ്സ് ഡ്രോ ടൈറ്റ്ലി ടുഗെദർ. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് വന്നിട്ടുള്ള ടെൻഷൻ ഇദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. ഹി വാസ് എ തിക്കസ്റ്റ് മാൻ ഓഫ് 55. തിക്സറ്റ് മീൻസ് സ്ട്രോങ് ആൻഡ് ഹെവി ബോഡി. ഹി ഇസ് എ സ്ട്രോങ് ആൻഡ് ഹെൽത്തി മാൻ ഓഫ് 55, നോൺ ആസ് എ സ്ട്രിക്റ്റ് ഡിസിപ്ലിനേറിയൻ ബട്ട് ഓൾസോ ആസ് എ ജസ്റ്റ് ആൻഡ് ഫെയർ മൈൻഡഡ് ഓഫീസർ. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഒരു അത്രയും ഡിസിപ്ലിൻ
ഡിസിപ്ലിൻ അത്രയും ഫോളോ ചെയ്യുന്ന ആളാണ്. ബട്ട് അറ്റ് ദ സെയിം ടൈം ഹി വാസ് ജസ്റ്റ് ആൻഡ് ഫെയർ മൈൻഡ് ഓഫീസർ. പക്ഷെ അതിനനുസരിച്ചുള്ള മൈൽഡ് ക്യാരക്ടറുമാണ്. ഡോക്ടർ, ഹി സെഡ് ഡ്രോയിങ് അപ്പ് അറ്റ് ലാസ്റ്റ് ആൻഡ് കമ്മിങ് ക്ലോസ് ടു മീ, ഹിസ് വേർഡ്സ് അൺമിസ്റ്റേക്കബിളി ഗ്രിം. ലിസൺ, യു ആർ ഇൻ ചാർജ് ഓഫ് ദ ഹെൽത്ത് ഓഫ് ദ ഷിപ്പ്. അപ്പോൾ എന്ത് പറഞ്ഞു ഡോക്ടർ? ഹി സെഡ്, ഡോക്ടർ വിളിച്ചിട്ട് പറയാണ്, ഡ്രോയിങ് അപ്പ് അറ്റ് ലാസ്റ്റ് ആൻഡ് കമ്മിങ് ക്ലോസ് ടു മീ, ഹിസ് വേർഡ്സ് അൺമിസ്റ്റേക്കബിളി ഗ്രിം. അങ്ങനെ അദ്ദേഹം ഡോക്ടറുടെ അടുത്തോട്ട് വന്നിട്ട് എന്താ പറയുന്നത്? ലിസൺ, യു ആർ ഇൻ ചാർജ് ഓഫ് ദ ഹെൽത്ത് ഓഫ് ദ ഷിപ്പ്. നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾക്കാണ് ഇതിലുള്ള ഹെൽത്തിൻ്റെ ഇൻചാർജ്. ഇറ്റ് ഈസ് എൻറ്റയർലി അപ് ടു യു. സോ യു ഹാവ് ടു കൺട്രോൾ ദിസ്, യു ഹാവ് ടു ടേക്ക് കെയർ ഓഫ് ദിസ്. ഐ കാൻ്റ് ഗിവ് യു എനി ഓഫ് മൈ ഓഫീസേഴ്സ്, എനിക്ക് എൻ്റെ ഓഫീസേഴ്സിന് ഒന്നും തരാൻ പറ്റില്ല. ഇത് അൾട്ടിമേറ്റ്ലി ഇറ്റ് ഈസ് യുവർ റെസ്പോൺസിബിലിറ്റി ടു ടേക്ക് കെയർ ഓഫ് യുവർ പേഷ്യൻസ്. നിങ്ങളുടെ പേഷ്യൻസിനെ നോക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ഓഫീസേഴ്സിനെ നിങ്ങൾക്ക് തരില്ല. ഐ ആം ഓവർലോഡഡ് ആൻഡ് അണ്ടർ സ്റ്റാഫ്ഡ്. പക്ഷേ കാരണം ഇപ്പം തന്നെ ഞാൻ ഓവർലോഡഡാണ്. ദർ ഇസ് ഓവർലോഡഡ് വർക്ക് ആൻഡ് അണ്ടർ സ്റ്റാഫ്ഡ്. അണ്ടർ സ്റ്റാഫ്ഡ് മീൻസ് നോട്ട് സഫീഷ്യൻറ്റ് സ്റ്റാഫ്. ഇപ്പം തന്നെ വർക്ക് ഓവർലോഡാണ്, മാത്രമല്ല അതിനനുസരിച്ചിട്ടുള്ള സ്റ്റാഫില്ല. ബട്ട് ഐ ആം ഗോയിങ് ടു ഗീവ് യു ദ സറാങ്ക്. പക്ഷേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് ഒരാളെ തരാം. ആരെയാണ് ദിസ് സറാങ്ക്? ബിലീവ് മീ, ഹീ ഈസ് ദ ഫൈനസ്റ്റ് മാൻ ഐ ഹാവ്. നിങ്ങൾ വിശ്വസിക്കണം, എനിക്കുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളാണ് ഈ സറാങ്ക്. യു ഹാവ് ഗോട്ട് ടു കീപ് ദിസ് തിങ് ഫ്രം സ്പ്രെഡിങ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഒരു കാര്യം നിങ്ങൾ വേറെ ആരോടും പറയരുത്, സ്പ്രെഡ് ചെയ്യരുത്. അതായത് ഇങ്ങനെ രണ്ടു പേർക്ക് സ്മോൾ പോക്സ് ഉണ്ട് എന്നുള്ളത് ഷിപ്പിൽ വേറെ ആരോടും പറയരുത്. ആൻഡ് വാട്ട്സ് മോർ, ഡോണ്ട് ലെറ്റ് എ വിസ്പർ ഓഫ് ഇറ്റ് ഗെറ്റ് ഔട്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊരു വേർഡ് പോലും പുറമെയുള്ളവരോട് പറയരുത്, ഷിപ്പിലുള്ള വേറെ ആളുകളോട് പറയരുത്. ഓർ വി വിൽ ഹാവ് എ ബ്ലഡി പാനിക്. കാരണം ഷിപ്പിലുള്ള ആളുകൾ എന്താവും, പാനിക്കാവും, പേടിച്ച് അവർക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും, ടെൻഷനാവും. സോ ഇൻ ഓർഡർ ടു അവോയ്ഡ് ദിസ്, യു ഷുഡ് നോട്ട് ടെൽ അബൌട്ട് ദിസ് ഡിസീസ് ടു അതർ പാസഞ്ചേഴ്സ് ഇൻ ദ ഷിപ്പ്. ദാറ്റ് ഇസ് ദ തിങ് ദിസ് ക്യാപ്റ്റൻ ഇൻസ്ട്രക്റ്റഡ് ടു ദ ഡോക്ടർ. So up to here, we are stopping today's class. Thank you all.